നമസ്കാരം. മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പെരുമ്പാവൂരിൽ NDA സ്ഥാനാർത്ഥി ജിബി പാത്തിക്കലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തിയ റോഡ് ഷോയിൽ നിർമ്മല സീതാരാമൻ പങ്കെടുത്തു. റോഡ് ഷോ താലൂക്ക് ആശുപത്രിയുടെ പരിസരത്തു നിന്നും ആരംഭിച്ചു. അധികാര കേന്ദ്രങ്ങളിൽ ഇക്കുറി മാറ്റം അനിവാര്യമെന്ന മുദ്രാവാക്യവുമായി പെരുമ്പാവൂരിൽ NDA സ്ഥാനാർത്ഥി ജിബി പാത്തിക്കൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. റോഡ് ഷോയുടെ മുഖ്യ ആകർഷണമായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ പെരുമ്പാവൂരിലെത്തി. Not the economy. Fastest growing current economy is Kerala. They keep borrowing money. God knows where these monies are going. I was reading some data. Middle class poor people's housing, PM Awas Yojana gives money for building houses. Housing money comes to Kerala, but till today it has not reached a saturation level, meaning there are still many more people without houses. Where is that money going, which is coming in the name of PM Awas Yojana? Money comes for building houses for the poor. But money comes, no houses are being built. Money is going somewhere else. So, without making you wait in this hot sun, I will only appeal to you, Congress, Communist, UDF, LDF, enough. They have done enough damage for Kerala. Repeatedly the same mistakes are being done by the LDF and the UDF, and they support each other. Nobody's corruption comes out. There are people, robbers, Kallan, Sabarimala கோவிலுக்கு போயிருக்கு. சபரிமலை கோவில் ஐயப்பன் சுவாமிக்கு கொடுத்த ஸ்வர்ணம் காயம் നിർമ്മല സീതാരാമന്റെ സാന്നിധ്യം നൽകിയ ഊർജവും തെരഞ്ഞെടുപ്പിന്റെ ആവേശവും പ്രവർത്തകരിൽ ഇരമ്പിയ റോഡ് ഷോ നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചു. അഭിസാരികമാരെയും ആക്ടിവിസ്റ്റുകളെയും ഫെമിനിസ്റ്റുകളെയും ചുംബന സമരത്തിന്റെ നായികമാരെയും കേന്ദ്ര സഹമന്ത്രി ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ മുഖ്യാതിഥിയായിരുന്നു. 2020 സംസ്ഥാന പ്രസിഡന്റ് സാബു എം ജേക്കബ്, ജില്ലാ പ്രസിഡന്റ് PN വാസുദേവ്, നിയോജകമണ്ഡലം പ്രസിഡന്റ് വിജയകുമാർ മോളത്ത്, മണ്ഡലം പ്രസിഡന്റുമാരായ PR രാജേഷ്, ലിഷ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. റോഡ് ഷോ യാത്രി നിവാസിൽ സമാപിച്ചു. 2020യുടെയും BJPയുടെയും നൂറുകണക്കിന് പ്രവർത്തകർ റോഡ് ഷോയിൽ അണിചേർന്നു. ന്യൂസ് ഡെസ്ക്, പെരുമ്പാവൂർ.